എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇപ്പോഴത്തെ തലമുറയുടെ ഒരു പ്രത്യേകത നോക്കൂ. നമ്മൾ എന്തുമാത്രം ഭൗതിക സൗകര്യങ്ങളിലും ഭൗതികമായ സാഹചര്യങ്ങളിലുമാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്ന് നോക്കുക. എന്നാൽ നമ്മുടെ പിൻതലമുറ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ ഭൗതിക സൗകര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു, അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ഈ സൗകര്യങ്ങളെല്ലാം നമ്മൾക്ക് നേടിത്തന്നത് സയൻസിൻ്റെ അപാരമായ ഒരു കഴിവും അപാരമായ ഒരു നേട്ടവുമാണ്. ഇപ്പോഴത്തെ നമ്മുടെ വിവര സാങ്കേതിക വിദ്യയുടെ പിന്നിലും അതുപോലെ തന്നെ നമ്മുടെ വിനിമയത്തിൻ്റെയും എല്ലാ സൗകര്യങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻസാണ്, അതായത് ആശയവിനിമയമാണ്. ഈ ആശയവിനിമയത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന ഒരു തരംഗമുണ്ട്, ഒരു വേവുണ്ട്. ആ വേവാണ് നമ്മൾ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ തുടങ്ങട്ടെ. മൈക്രോവേവാണ് താരം. ദ റിയൽ ഹീറോ ഈസ് മൈക്രോവേവ്. നമ്മൾ ഈ സ്ലൈഡിൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ നമുക്കുണ്ടായിരുന്നത് ഒരു വിവരവിനിമയത്തിനും നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റിനും വേണ്ടി ഉപയോഗിച്ചിരുന്നത് റേഡിയോയാണ്. അതിൽ ശബ്ദം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അന്നത്തെ ആൾക്കാർക്ക് മനസ്സിലായി ശബ്ദം മാത്രം പോരാ, ആളെയും കാണണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ടെലിവിഷൻ്റെ കണ്ടുപിടുത്തം വരുന്നത്. ഇന്ന് ടെലിവിഷൻ വളരെയധികം മുന്നേറി കഴിഞ്ഞു. അതിൻ്റെ ടെക്നോളജി വർദ്ധിച്ച് അങ്ങനെ പോവുകയാണ്. പിന്നെ നമുക്ക് നോക്കാവുന്ന മറ്റൊരു സംവിധാനമാണ് നമ്മുടെ അടുക്കളയിൽ പാചകം വളരെ എളുപ്പത്തിലാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം സയൻസിൻ്റെ സംഭാവനയായിട്ടുണ്ട്, മൈക്രോവേവ് ഓവൻ. അതേപോലെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം, അതായത് നമ്മുടെ ഇൻ്റർനെറ്റ് ആയാലും മറ്റ് എല്ലാ സംവിധാനങ്ങളെയും നമുക്ക് ഒരുക്കുന്ന മറ്റൊരു സംവിധാനമാണ് സാറ്റലൈറ്റ് സിസ്റ്റം. അതുപോലെ ഒരു എയറോഡ്രോമിൽ വിമാനം ഇറങ്ങുന്നതും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതും എല്ലാം അതിൻ്റെ നിയന്ത്രണം, അതിൻ്റെ ട്രാഫിക് എല്ലാം നമുക്ക് നിയന്ത്രിക്കുന്നത് എയർ ട്രാഫിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് മൈക്രോവേവ് സിഗ്നലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിലെ സിഗ്നലും മൈക്രോവേവ് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ ഒരു കാറിൽ യാത്ര ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു വഴി അറിയണമെങ്കിലോ മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതിനോ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു സംവിധാനമാണ് നമ്മുടെ GPS എന്ന് പറയുന്നത്. ആ GPS നമ്മുടെ ഭൂമിക്ക് മുകളിലായിട്ട് സാറ്റലൈറ്റുകൾ നമുക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സാറ്റലൈറ്റിൻ്റെ പ്രവർത്തനമാണ് നമുക്ക് GPS സംവിധാനം സാധ്യമാക്കുന്നത്. അതുപോലെ നമ്മുടെ വീടുകളിൽ കേബിൾ TV-ക്ക് പകരം കേബിൾ ഉപയോഗിക്കാതെ തന്നെ നേരിട്ട് സാറ്റലൈറ്റിൽ നിന്ന് സിഗ്നൽ റിസീവ് ചെയ്യുന്ന മറ്റൊരു സംവിധാനമാണ് DTH. ഈ DTH-ൽ ഉപയോഗിക്കുന്നതും മൈക്രോവേവ് സിഗ്നൽ തന്നെയാണ്. അതേപോലെ നമ്മുടെ രാജ്യത്തെ കാത്തുരക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് റഡാർ സിസ്റ്റം. ഈ റഡാർ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വന്നേനെ. അതായത് ശത്രുക്കളെ നമ്മൾക്ക് എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയും. അതുപോലെ മറ്റ് പല രീതിയിലും നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇടപെടാനും അതുപോലെ ശത്രുക്കൾക്ക് പല രീതിയിൽ നമുക്ക് നുഴഞ്ഞു കയറാനും നമുക്ക് സാധിക്കാതെ വരുന്നത് ഈ റഡാറിൻ്റെ സൂക്ഷ്മമായ ഒരു നിരീക്ഷണ വലയത്തിലായതുകൊണ്ടാണ്. മറ്റൊന്ന്, നമുക്ക് എപ്പോഴൊക്കെയാണ് മഴ പെയ്യുന്നത്, നമുക്കെപ്പോഴാണ് ലോ പ്രഷർ അതായത് ന്യൂനമർദ്ദം കടലിൽ രൂപം കൊള്ളുന്നത്, ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമ്മൾക്ക് കൂടുതലായിട്ട് നമ്മുടെ ഡിസാസ്റ്ററിനെ മാനേജ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് വെതർ പാറ്റേണാണ്. ആ ട്രാക്ക് വെതർ പാറ്റേൺ നമ്മൾ ചെയ്യുന്നത് മൈക്രോവേവ് സിഗ്നലിൻ്റെ സഹായത്തോടു കൂടിയാണ് കൂടുതലും ചെയ്യുന്നത്. നമ്മൾ എക്സ്റേ മറ്റ് സ്കാനിങ്ങിലെല്ലാം നമ്മൾ മൈക്രോവേവിനപ്പുറമുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്ന തരംഗങ്ങളാണ്, സിഗ്നലുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താണ് മൈക്രോവേവ് സിഗ്നലിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ മൈക്രോവേവ് സിഗ്നൽ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ തന്നെയാണ്. എന്നാൽ ആ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്, അതായത് വൈദ്യുത കാന്തിക തരംഗം, അതെന്താണ് നമുക്കൊന്ന് ചെറുതായി നമുക്ക് വളരെ വളരെ ഒരു ചെറിയ രീതിയിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്കറിയാം, ഒരു പോസിറ്റീവ് ചാർജും ഒരു നെഗറ്റീവ് ചാർജുമുള്ള വൈദ്യുത പ്ലേറ്റുകൾക്കിടയിൽ ഒരു ബലം രൂപം കൊള്ളും. ആ ബലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് വൈദ്യുത മണ്ഡലം അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാന്തത്തിൻ്റെ മാഗ്നറ്റ്, അതിൻ്റെ നോർത്ത് പോളിൽ നിന്നും സൗത്ത് പോളിലേക്ക് ഒരു ബലം ഉണ്ടാവും. ആ ബലത്തിനെ നമ്മൾ കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് വിളിക്കും. ഈ വൈദ്യുത മണ്ഡലത്തെയും കാന്തിക മണ്ഡലത്തെയും നമ്മൾ സമ്പർക്കത്തിൽപ്പെടുത്തിയാൽ
അവിടെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഫോം ചെയ്യും. അതായത് വൈദ്യുതകാന്തിക തരംഗം ഉണ്ടാവും. ഈ വൈദ്യുതകാന്തിക തരംഗം എങ്ങനെയാണ് വൈദ്യുതകാന്തിക തരംഗം നമ്മൾ ഡെവലപ്പ് ചെയ്ത് നോക്കാം. ആദ്യമായി ഈ ഒരു മഹാനായ ഒരു സയൻറ്റിസ്റ്റിനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ വിവരസാങ്കേതിക വിനിമയത്തിൻ്റെ പ്രധാന ഭാഗത്തിലേക്ക് കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ച ഒരു വലിയൊരു മഹാനായ സയൻറ്റിസ്റ്റാണ്, ശാസ്ത്രജ്ഞനാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. അദ്ദേഹം ഒരു സ്കോട്ടിക് ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഗണിതശാസ്ത്രത്തിലും ഭൗതികശാസ്ത്രത്തിലും മാത്തമാറ്റിക്സിലും ഫിസിക്സിലും ഒരേപോലെ കഴിവ് തെളിയിച്ച ഒരു ശാസ്ത്രജ്ഞനായിരുന്നു മാക്സ്വെൽ. അദ്ദേഹത്തിൻ്റെ വൈദ്യുതകാന്തിക വികിരണത്തിൻ്റെ ക്ലാസിക്കൽ സിദ്ധാന്തം അത് രൂപപ്പെടുത്തുകയും വൈദ്യുതി, കാന്തിക പ്രകാശം എന്നിവ ഒരേ പ്രതിഭാസത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളാണെന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. ഇത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ കാണുന്ന ആ ഇക്വേഷൻ, 4 ഇക്വേഷൻ വളരെ പ്രശസ്തമാണ്. എല്ലാ ഇലക്ട്രോണിക്സ് സ്റ്റുഡൻസും അതുപോലെ എല്ലാ വിവരസാങ്കേതിക വിദ്യയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വൈദ്യുതകാന്തി തരംഗങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇക്വേഷനാണ് ആ 4 ഇക്വേഷൻ. അതിനെ നമ്മൾ മാക്സ്വെൽസ് ഇക്വേഷൻ എന്നാണ് നമ്മൾ പൊതുവിലെ അറിയപ്പെടുക. എന്താണ് വൈദ്യുതകാന്തിക തരംഗം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ വൈദ്യുതകാന്തിക തരംഗത്തിൻ്റെ രൂപം നമ്മൾ ഈ സ്ലൈഡിൽ കാണുന്നത് പോലെയാണ് ഇരിക്കുക. അതായത് ഇതിനകത്ത് ബ്ലൂ ഷെയ്ഡുള്ള ഭാഗം നമ്മൾ ഇലക്ട്രിക് ഫീൽഡും പിങ്ക് ഷെയ്ഡുള്ള ഭാഗം മാഗ്നറ്റിക് ഫീൽഡുമാണ്. ഈ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും നമ്മൾ രണ്ടും മാറി ഒരു സൈഡിൽ ഇലക്ട്രിക് ഫീൽഡും അതിൻ്റെ 90 ഡിഗ്രി ആംഗിളിൽ നേരെ തിരിഞ്ഞ് മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാവും. അടുത്ത സൈക്കിൾ വരുമ്പോൾ ഇലക്ട്രിക് ഫീൽഡ് ഇരുന്ന സ്ഥാനത്ത് മാഗ്നറ്റിക് ഫീൽഡും ഇരുന്ന സ്ഥാനത്ത് ഇലക്ട്രിക് ഫീൽഡും വരികയും ചെയ്യും. ഇതിങ്ങനെ കറങ്ങി പോകും. ഒരു ആനിമേഷൻ ചിത്രം നമ്മളിങ്ങനെ നോക്കിയാൽ ഇതുപോലെ ഇരിക്കും. നമ്മൾ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും തമ്മിലിങ്ങനെ വേരി ചെയ്ത്, അതായത് ഒരേ സമയം ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും വേരി ചെയ്യും. ഈ വേരിയേഷനാണ് മാക്സ്വെൽ സിദ്ധാന്ത രൂപേണ തെളിയിച്ചതും. ഈ സിദ്ധാന്ത രൂപത്തിലുള്ള ഈ ഇക്വേഷൻ്റെ രൂപത്തിനെ നമ്മൾ പ്രായോഗിക വശങ്ങളിലേക്ക് എത്തിച്ചത് ഒരു മഹാനായ മറ്റൊരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹമാണ് ഹെൻറിച്ച് ഹെർട്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു പരീക്ഷണമുണ്ട്. ആ പരീക്ഷണത്തെ നമ്മളൊന്ന് ഫോർമുലേറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഈ ചിത്രത്തിൽ ഒരു 2 കപ്പാസിറ്റർ, ആ ബോൾ പോലെ ഇരിക്കുന്ന ഒരു കപ്പാസിറ്റൻസ് എഫക്റ്റ് ഉണ്ടാക്കുന്ന, അതായത് ചാർജിനെ ശേഖരിച്ച് വയ്ക്കുന്ന ഒരു സംവിധാനം, അതാണ് കപ്പാസിറ്റർ. അതിനോട് കണക്ട് ചെയ്ത് 2 ഇലക്ട്രോഡുകൾ കണക്ട് ചെയ്യുകയും ആ ഇലക്ട്രോഡുകളെ തമ്മിൽ ഒരു ബാറ്ററിയുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കുകയും ചെയ്യും. നമ്മൾ ബാറ്ററി ഓൺ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ വൈദ്യുതി പ്രവാഹം കടത്തിവിടുമ്പോൾ അതിൽ ഒരു ഡിസ്ചാർജ് ഉണ്ടാവുകയും ആ ഡിസ്ചാർജ് ഇലക്ട്രോണിൻ്റെ ആ 2 ഇലക്ട്രോഡുകൾക്കിടയിൽ ഇലക്ട്രിക് ഡിസ്ചാർജ് ഉണ്ടാവുകയും ആ ഇലക്ട്രിക് ഡിസ്ചാർജ് ഇലക്ട്രോണിൻ്റെ വേഗതയെ വേരി ചെയ്യിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഇലക്ട്രോണിൻ്റെ വേഗതയെ വേരി ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു വൈദ്യുതകാന്തിക തരംഗം അവിടെ രൂപം കൊള്ളും. നമ്മൾ ആ സ്ക്രീനിൽ നമുക്ക് കാണുന്നത് പോലെയാണ്. ഈ ക്ലാസിക്കൽ ഇക്വേഷനെ നമ്മൾ രൂപപ്പെടുത്തിയത് ആ ശാസ്ത്രജ്ഞനെ ഒരിക്കൽ കൂടി നമ്മൾ നോക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ 4 ഇക്വേഷൻസാണ് മാക്സ്വെൽസ് ഇക്വേഷൻ. ഇനി നമ്മൾ നോക്കാം. ഇതൊരു ഡൈപോൾ ആൻറ്റിന. നമ്മുടെ പഴയ ഗ്രൗണ്ട് പ്രൊപ്പഗേഷൻ പഴയ ടി വികളിൽ ഗ്രൗണ്ട് പ്രൊപ്പഗേഷൻ സിഗ്നലുകൾ റിസീവ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ആൻറ്റിനയാണ്, ഡൈപോൾ ആൻറ്റിനയാണ്. അതിൽ നമ്മൾ ഒരു ഇലക്ട്രിക് പൾസ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും, ഒരു സിഗ്നൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവിടെ പോസിറ്റീവ് ചാർജിൻ്റെയും നെഗറ്റീവ് ചാർജിൻ്റെയും ഒരു വേരിയേഷൻ, ഒരു ചേഞ്ചസ് അവിടെ ഉണ്ടാവും. ഈ ചേഞ്ചസ് വഴി വൈദ്യുതകാന്തിക തരംഗം ഇതിൽ കാണുന്നത് പോലെ ഇങ്ങനെ പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ കാണാതെയുള്ള തരംഗത്തിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ അവിടെ നടക്കുന്നത്. ഇനി നമ്മൾ ഇതേ ആൻറ്റിന തന്നെ നമുക്ക് റിസീവറായിട്ട് യൂസ് ചെയ്യാം. റിസീവറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഈ ഡൈപോളിലേക്ക് വൈദ്യുതകാന്തിക തരംഗം വന്ന് ഇൻ്റർഫെയർ ചെയ്യുമ്പോൾ അതുമായിട്ട് കൂട്ടി ഉരസുമ്പോൾ അവിടെ വേരി ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡും വേരി ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡാണ്. നമുക്കറിയാം, ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ വേരിയേഷനിൽ ഒരു ചെറിയ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ ഒരു മെറ്റാലിക് പ്ലേറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് ചലിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ EMF ഉണ്ടാവും. അതേപോലെ വേരി ചെയ്യുന്ന ചലിച്ചുകൊണ്ടിരിക്കുന്ന മാഗ്നറ്റിക് ഫീൽഡ് ഈ ഡൈപോൾ ആൻറ്റിനയിൽ വന്ന് തമ്മിൽ ഇൻസിഡൻറ്റ് ചെയ്യുമ്പോൾ, തമ്മിൽ ഇടിക്കുമ്പോൾ
അതിലുള്ള ഇലക്ട്രോണുകളെ വേരി ചെയ്യിപ്പിക്കുക, അതിലൊരു കറണ്ട് ഫോം ചെയ്യുകയും ചെയ്യും. ഈ കറണ്ട് ആക്ച്വലി സിഗ്നലായിരിക്കും. നമ്മുടെ DTHലും ഇതേ സംവിധാനം തന്നെയാണുള്ളത്. അതിലൊരു ഡിഷ് ആൻറ്റിനയാണ്, അതിൽ സിഗ്നൽ വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്നു, അതെല്ലാം കൂടി അതിൻ്റെ ഒരു ആൻറ്റിനയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അത് വേവ് ഗൈഡിലൂടെ കളക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ റിസീവറിലേക്ക്, നമ്മുടെ ആക്ച്വൽ TV അത് ആംപ്ലിഫൈ ചെയ്ത് നമ്മൾ കൊടുക്കുന്നു. ഈ ചിത്രത്തിൽ, ഈ സ്ലൈഡിൽ കാണുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ ഒരു സ്പെക്ട്രമാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ വൈദ്യുതകാന്തിക തരംഗങ്ങളെ നമ്മൾ ഒരു രീതിയിലേക്ക് അതിൻ്റെ ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ അതിൻ്റെ വേവ് ലെങ്തിൻ്റെ ഓർഡറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയാം. നമ്മുടെ റേഡിയോ തരംഗമായിട്ടുള്ള AM റേഡിയോ, FM റേഡിയോ, അതൊക്കെ വൈദ്യുതകാന്തിക തരംഗമാണ്. അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒന്നാണ് മൈക്രോവേവ് സിഗ്നൽ. അത് കഴിഞ്ഞിട്ട് വരുന്ന ഒന്നാണ് ഇൻഫ്രാറെഡ്, IR എന്ന് പറയുന്നത്. നമ്മുടെ വെയിലത്ത് നിന്ന് ചൂട് അനുഭവപ്പെടാനുള്ള കാരണം ഇൻഫ്രാറെഡിൻ്റെ സാന്നിധ്യമാണ്. അതായത് സൂര്യപ്രകാശത്തിൽ ഇൻഫ്രാറെഡ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ചൂട് അനുഭവപ്പെടുന്നത്. ഇൻഫ്രാറെഡ് ഇല്ലെങ്കിൽ നമ്മൾ വെയിലിനും ചൂട് അനുഭവപ്പെടില്ല. അപ്പോൾ അതിനുശേഷം വരുന്നത് വിസിബിൾ ലൈറ്റാണ്. അതിനുശേഷം വരുന്നത് അൾട്രാവയലറ്റാണ്. നമുക്ക് നോക്കാം, വിസിബിൾ ലൈറ്റിൻ്റെ ഓരോ എൻഡിലും ഒരറ്റത്തും മറ്റേ അറ്റത്തും, ഒരറ്റത്ത് ഇൻഫ്രാറെഡും മറ്റേ അറ്റത്ത് അൾട്രാവയലറ്റുമാണ്. ഇൻഫ്രാറെഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ചൂട് അനുഭവപ്പെടും. അൾട്രാവയലറ്റ് ഒരു പരിധിവരെ ഓസോൺ ലെയർ നമുക്ക് തടയുന്നുണ്ട്. അതൊക്കെ ഈ സ്പെക്ട്രത്തിൽ പറഞ്ഞെന്നു മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ വിസിബിൾ ലൈറ്റിൽ നമുക്ക് വിബ്ജ്യോൾ, അതായത് വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ് ഇങ്ങനെയുള്ള കളേഴ്സും അതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൃത്യമായ ഓർഡറിൽ, ഫ്രീക്വൻസിയുടെ അതായത് ആവൃത്തിയുടെ ഓർഡറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. ആ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ ഒരു റേഞ്ചിലാണ്, അതായത് 300 മെഗാഹെർട്സ് മുതൽ 300 ജിഗാഹെർട്സ് വരെ ഫ്രീക്വൻസി ആവൃത്തിയുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെയാണ് നമ്മൾ മൈക്രോവേവ്സ് എന്ന് വിളിക്കുക. നമ്മൾ മൈക്രോവേവ്സ് യഥാർത്ഥത്തിൽ മൈക്രോവേവ്സ് ഒരു പോപ്കോൺ പാചകം ചെയ്യുന്നത് മുതൽ നമ്മുടെ അടുത്തുള്ള ക്ഷീരപഥങ്ങളെ, അതായത് ഗാലക്സികളുടെ ഫോട്ടോ എടുക്കാനും അവയെക്കുറിച്ച് പഠിക്കുന്നതിന് വരെ ഉപയോഗിക്കുന്ന ഒരു വൈദ്യുതകാന്തിക തരംഗമാണ് മൈക്രോവേവ്. അതായത് നമ്മൾ വേവ് ലെങ്തിൽ പറഞ്ഞാൽ, അതായത് തരംഗദൈർഘ്യത്തിൽ പറഞ്ഞാൽ 1 മീറ്റർ മുതൽ 1 മില്ലിമീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള വൈദ്യുതകാന്തിക തരംഗമാണ് മൈക്രോവേവ്. അതായത് നമ്മൾ ഫ്രീക്വൻസിയുടെ രീതിയിൽ പറഞ്ഞാൽ, ആ റേഞ്ചിൽ പറഞ്ഞാൽ 300 മെഗാഹെർട്സ് മുതൽ 300 ജിഗാഹെർട്സ് വരെ. 1 മെഗാഹെർട്സ് എന്ന് പറഞ്ഞാൽ × 10⁻⁶, ജിഗാഹെർട്സ് എന്ന് പറഞ്ഞാൽ × 10⁹. അപ്പോൾ ആക്ച്വലി മൈക്രോവേവ് ഈസ് എ ഫോം ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി. അതായത് ലൈറ്റിനെ പോലെയോ റേഡിയോ വേവ്സിനെ പോലെയോ ഉള്ള ഒരു വൈദ്യുതകാന്തിക തരംഗം തന്നെയാണ് മൈക്രോവേവ്. ഇനി നമുക്ക് ഈ മൈക്രോവേവ് നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു തരംഗമാണ്. നമ്മുടെ വിനോദോപാധികൾ, നമ്മുടെ ആശയവിനിമയം, ഇപ്പോൾ നമ്മുടെ കൃത്രിമ ഉപഗ്രഹം വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ, TV സംപ്രേഷണം, നമ്മുടെ ഇൻ്റർനെറ്റ്, വൈഫൈ, ബ്ലൂടൂത്ത്, ഇതിലെല്ലാം ഉള്ളത് നമ്മുടെ മൈക്രോവേവ്സാണ്. അപ്പോൾ മൈക്രോവേവ് ദീർഘദൂര ടെലിഫോൺ സിഗ്നലുകൾ, ടെലിവിഷൻ പ്രോഗ്രാമുകൾ, കമ്പ്യൂട്ടർ വിവരങ്ങൾ എന്നിവ ഭൂമിയിലുടനീളം അല്ലെങ്കിൽ ബഹിരാകാശത്തെ ഒരു ഉപഗ്രഹത്തിലേക്ക് അയക്കുന്നത് പോലുള്ള ആശയവിനിമയങ്ങളിൽ വ്യാപകമായി മൈക്രോവേവ് ഉപയോഗിക്കുന്നു. ഇനി എന്തുകൊണ്ട് മൈക്രോവേവിന് ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്, ഒരു മേന്മയുണ്ട്. ആ മേന്മയുടെ പ്രത്യേകത കൊണ്ടാണ് നമ്മൾ മൈക്രോവേവ് ഇങ്ങനെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. ഭൂമിയിലുടനീളം നമ്മൾ നമ്മുടെ വിവരവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിഗ്നലാണ് മൈക്രോവേവ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അത് ഏത് മൂടൽമഞ്ഞാണെങ്കിലും, ലൈറ്റ് റെയിൻ, അതായത് മഴയുണ്ടെങ്കിലും, അതുപോലെ മഞ്ഞുണ്ടെങ്കിലും, അതുപോലെ കട്ടിയുള്ള മേഘങ്ങളുണ്ടെങ്കിലും, കട്ടിയുള്ള മഞ്ഞുണ്ടെങ്കിലും, പുകയുണ്ടെങ്കിലൊക്കെ അതിലൂടെ തുളച്ച് കടന്ന് അതിന് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള കഴിവ് മൈക്രോവേവിനുണ്ട്. ആ കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ മൈക്രോവേവ് സിഗ്നലിനെ വിവരവിനിമയ സാങ്കേതിക വിദ്യയിൽ അല്ലെങ്കിൽ ഭൂമിയിലുടനീളമുള്ള ടെലിഫോൺ സിഗ്നലുകൾക്കും ടെലിവിഷൻ പ്രോഗ്രാമുകൾക്കും കമ്പ്യൂട്ടർ ഇൻ്റർനെറ്റിനും എല്ലാം ഉപയോഗിക്കാനുള്ള കാരണം ഈ ഒരു മേന്മയുള്ളതുകൊണ്ടാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ പോലീസ് റഡാർ,
പോലീസുകാർ ഉപയോഗിക്കുന്ന റഡാർ, വെഹിക്കിൾ വാഹനങ്ങൾ വളരെ വേഗത്തിൽ പോയി കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ സ്പീഡ് നമുക്ക് അവർ മെഷർ ചെയ്ത് അത് കാണിച്ചു തരും, അതിൻ്റെ ഫൈൻ അടിക്കും. അപ്പോൾ അവിടെ നമ്മൾ റഡാറാണ് യൂസ് ചെയ്യുന്നത്. പോലീസ് റഡാർ എന്നാണ് അതിനെ പൊതുവിൽ വിളിക്കുക. അവിടെ ഉപയോഗിക്കുന്നതും മൈക്രോവേവ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റഡാർ സംവിധാനത്തിൽ മുഴുവൻ മിസൈലിനെ ഗൈഡ് ചെയ്യാൻ അതിനും നമ്മൾ മൈക്രോവേവ് സിഗ്നൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു ഉപയോഗമാണ് മൈക്രോവേവ്. വളരെ ഫെമിലിയറാണ്, നമുക്കെല്ലാം വളരെ ഫെമിലിയറാണ്. അത് നമ്മുടെ അടുക്കളയിൽ കിച്ചണിൽ ഉപയോഗിക്കുന്നതാണ്. ഫുഡ് കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ, അതായത് മൈക്രോവേവ് എനർജി ഈസ് ആൻ എനർജി സോഴ്സ് ഫോർ കുക്കിംഗ് ഫുഡ്. ഇനി എങ്ങനെയാണ് നമ്മൾ മൈക്രോവേവ് ജനറേറ്റ് ചെയ്യാം? അത് നമുക്കൊരു അതിന് പല ട്യൂബുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആ ട്യൂബുകളിൽ കാന്തിക മണ്ഡലങ്ങളാലോ വൈദ്യുത മണ്ഡലങ്ങളാലോ നിയന്ത്രിക്കപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ ബലിസ്റ്റിക് ചലനത്തിൽ, അതായത് ഇലക്ട്രോണുകളുടെ ഒരു പ്രവാഹത്തെ നിയന്ത്രിക്കുന്ന ഒരു വാക്വം ട്യൂബിനുള്ളിലാണ് മൈക്രോവേവ് നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ മൈക്രോവേവ് സൃഷ്ടിക്കുന്നത്. അതായത് ഒരു ഒരു ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനെ നമ്മൾ കാന്തിക മണ്ഡലം ഉപയോഗിച്ചോ വൈദ്യുത മണ്ഡലം ഉപയോഗിച്ചോ ഇലക്ട്രോണിൻ്റെ ചലനത്തെ, ആ പ്രവാഹത്തെ നമ്മൾ നിയന്ത്രിക്കും. ആ നിയന്ത്രിക്കുന്നത് ഒരു വാക്വം ട്യൂബിനുള്ളിലാണ്. ആ സംവിധാനത്തെയാണ് നമ്മൾ മൈക്രോവേവ് ജനറേഷൻ എന്ന് പറയാം. അത്യാധുനികമായ ഒരു മൈക്രോവേവ് ജനറേഷനാണ് ചിത്രത്തിൽ കാണുന്നത്. നെറ്റ്വർക്ക് അനലൈസറാണ്. റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും റിസർച്ച് സെൻ്ററുകളിലൊക്കെ നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതാണ് നെറ്റ്വർക്ക് അനലൈസർ. പല ടൈപ്പ് മൈക്രോ ജനറേറ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ക്ലൈസ്ട്രോൺ ട്യൂബുകൾ ഉപയോഗിക്കുന്നുണ്ട്. ക്ലൈസ്ട്രോൺ എന്ന് പറയുന്നത് ഈ സ്ലൈഡിൽ കാണുന്നത് പോലെ ഉള്ള ഒരു സംവിധാനമാണ്. ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിൻ്റെ പ്രവാഹത്തെ, ഇലക്ട്രോണിൻ്റെ വേഗത നിയന്ത്രിച്ച് മൈക്രോവേവ് സൃഷ്ടിക്കുന്ന ഒരു വാക്വം ട്യൂബാണ് ക്ലൈസ്ട്രോൺ. ഇതാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഇത് ഒത്തിരി ടെക്നിക്കൽ എക്സ്പ്ലനേഷൻ ഉള്ള ഒന്നാണ്. ഈ സ്ലൈഡിൽ കാണുന്ന ഓറഞ്ച് കളറിലുള്ള അതാണ് ഇലക്ട്രോൺ പ്രവാഹം. അതൊരു 2 കാവിറ്റി ക്ലൈസ്ട്രോൺ ആണ്. കാവിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു മെറ്റാലിക് എൻക്ലോഷറാണ്. അതായത് എല്ലാ സൈഡും മെറ്റൽ കൊണ്ട് അടച്ചു വെച്ചേക്കുന്ന ഒരു വാക്വം ക്രിയേറ്ററാണ് കാവിറ്റി എന്ന് വിളിക്കുക. ആ കാവിറ്റിക്കുള്ളിൽ കൂടി ഇലക്ട്രോൺ പ്രവാഹം കടന്നു പോകുമ്പോൾ അതിനെ നമ്മൾ ഒരു വൈദ്യുത മണ്ഡലം ഉപയോഗിച്ച് ഇലക്ട്രോണിൻ്റെ വേഗതയെ നിയന്ത്രിക്കപ്പെടുമ്പോൾ അവിടെ മൈക്രോവേവ് ജനറേറ്റ് ചെയ്യപ്പെടും. അതാണ് ക്ലൈസ്ട്രോണിൻ്റെ വർക്കിംഗ്. ഇത് പല ടൈപ്പ് ഉണ്ട്. 2 കാവിറ്റി ഉണ്ട്, മൾട്ടി കാവിറ്റി ഉണ്ട്, പിന്നെ അതേപോലെ റിഫ്ലക്സ് എന്ന് പറയുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ടെക്നിക്കൽ സംവിധാനങ്ങളാണ്, അതിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. മറ്റൊരു മൈക്രോവേവ് ജനറേറ്ററാണ് ട്രാവലിംഗ് വേവ് ട്യൂബ്, TWT എന്ന് അറിയപ്പെടും. ഇതിന് ബാൻഡ് വിഡ്ത്ത് വളരെ ഉയർന്നതാണ്. ഇത് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് സാറ്റലൈറ്റിലാണ്. അപ്പോൾ നമ്മുടെ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ മൈക്രോവേവ് സിഗ്നലുകളെ ജനറേറ്റ് ചെയ്ത് നമ്മുടെ TV പ്രോഗ്രാമുകളെയോ അതുപോലെ ടെലിഫോൺ സിഗ്നലുകളെയോ തിരിച്ച് ഭൂമിയിലേക്ക് അയക്കുന്ന ആ സംവിധാനത്തിൽ നമ്മൾ അവിടെ മൈക്രോവേവ് ജനറേറ്റ് ചെയ്യാനാണ് നമ്മൾ ട്രാവലിംഗ് വേവ് ട്യൂബ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളറിയാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ട്രാവലിംഗ് വേവ് ട്യൂബ്. ഇനി അതേപോലെ കൃത്രിമ സാറ്റലൈറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു GPS സംവിധാനം, ഇതിലെല്ലാം നമ്മൾ ട്രാവലിംഗ് വേവാണ് നിരന്തരം യൂസ് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു മൈക്രോവേവ് ജനറേറ്ററാണ് മാഗ്നട്രോൺ. വളരെ ഉയർന്ന പവറിൽ മൈക്രോവേവ് ജനറേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വാക്വം ട്യൂബാണ് മാഗ്നട്രോൺ. ഇത് നമ്മുടെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മൈക്രോവേവ് ഓവനിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ മാഗ്നട്രോണാണ്. ഇത് അതിൻ്റെ ഒരു ചിത്രമാണ്. അപ്പോൾ മൈക്രോവേവ് ഓവൻ്റെ ഒരു പ്രത്യേകത, ഓവൻ ചൂടാകാതെ ഭക്ഷണത്തെ മാത്രം ചൂടാക്കുന്ന ഒരു പ്രവർത്തനമാണ് അതിനുള്ളിൽ നടക്കുക. നമുക്ക് അറിയാം, മൈക്രോവേവ് ഓവനിൽ നമ്മൾ ഇലക്ട്രിക് പവറാണ് കൊടുക്കുക. ആ ഇലക്ട്രിക് എനർജിയെ നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായിട്ട് കൺവേർട്ട് ചെയ്യും. ആ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്ന് പറയുന്നത് മൈക്രോവേവ് ആണ്. അതിൽ മൈക്രോവേവ് ഓവനിൽ സൃഷ്ടിക്കപ്പെടുന്ന മൈക്രോവേവ് സിഗ്നലിൻ്റെ ഫ്രീക്വൻസി, അതായത് അതിൻ്റെ ആവൃത്തി എന്ന് പറയുന്നത് 2.5 GHz ആണ്. ഈ ജിഗാഹെർട്സിന് ഈ ഫ്രീക്വൻസിയിൽ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ വാട്ടർ മോളിക്യൂൾസ്, അതായത് ജലതന്മാത്ര, ഫാറ്റ്, ഷുഗർ, ഇതെല്ലാം മൈക്രോവേവ് റേഡിയേഷനെ അബ്സോർബ് ചെയ്യും ഈ പ്രത്യേക ഫ്രീക്വൻസിയിൽ. അതുകൊണ്ട്
മൈക്രോവേവ് ഓവനുകൾ സ്വയം ചൂടാകാതെ അത് ഭക്ഷണം ചൂടാക്കുക മാത്രമാണ് അത് ചെയ്യുക. ഇനി അതിൻ്റെ ഒരു ചെറിയ ഹിസ്റ്ററിയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. മൈക്രോവേവ് ഓവൻ്റെ ഹിസ്റ്ററി. മൈക്രോവേവ് ഓവൻ കണ്ടുപിടിച്ചത് ഒരു അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനാണ്. പേഴ്സിലി ബാരോൺ സ്പെൻസർ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടുപിടിച്ചത്. മൈക്രോവേവിൻ്റെ ജനറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിസർച്ച് വർക്കിൽ ആകസ്മികമായിട്ടാണ് അദ്ദേഹം ഈ മൈക്രോവേവ് ഓവൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ അദ്ദേഹം റിസർച്ച് ഗവേഷണം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു ചോക്ലേറ്റ് കാൻഡി ബാർ അത് മൈക്രോവേവ് റേഡിയേഷൻ അടിക്കുമ്പോൾ അത് ഉരുകുകയും അതിന് ഉരുകാനുള്ള കാരണം പുള്ളി അന്വേഷിച്ചപ്പോഴത്തേക്കും ഇതിൽ നിന്ന് വരുന്ന തരംഗങ്ങളാണ് മൈക്രോവേവ്സ് ആണെന്ന് പുള്ളി മനസ്സിലാക്കുകയും അത് മൈക്രോവേവ് ഓവൻ്റെ നിർമ്മാണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അദ്ദേഹം പിന്നെ ആ എക്സ്പെരിമെൻ്റ് തുടർന്നു. അതുപോലെ പോപ്കോൺ, എഗ്ഗ് ഇതൊക്കെ മൈക്രോവേവ് സിഗ്നൽ ഉപയോഗിച്ച് വളരെ വേഗം കുക്ക് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം ഇതിൽ നിന്നും മനസ്സിലാക്കി. അങ്ങനെ 1947 ആണ് ഫസ്റ്റ് കൊമേഴ്ഷ്യൽ മൈക്രോവേവ് ഓവൻ നിർമ്മിക്കപ്പെടുന്നത്. അതിനുശേഷം നമ്മൾ ഇന്ന് കാണുന്ന മൈക്രോവേവ് ഡൊമസ്റ്റിക് ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇംപ്രൂവ്ഡ് വേർഷൻ, ഒരു കൂടുതൽ ഫെസിലിറ്റിയോട് കൂടുതൽ പ്രത്യേകതകളോടുകൂടി നിർമ്മിക്കപ്പെട്ടത് 1967 ഇതാണ് മൈക്രോ ഓവൻ്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ഒരു ചരിത്രം. ഇനി ഇതിൻ്റെ വർക്കിംഗ് തത്വമാണ്. അപ്പോൾ എങ്ങനെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് മൈക്രോവേവ് ഓവൻ അതെങ്ങനെയാണ് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു മൈക്രോവേവ് ഓവനിൽ മൈക്രോവേവ് റേഡിയേഷൻ കൊടുക്കും. ആ റേഡിയേഷൻ ഫുഡിനെ അല്ലെങ്കിൽ അതിലിരിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തെ ഹീറ്റ് ചെയ്യും, ചൂടാക്കും. അപ്പോൾ മാഗ്നട്രോൺ ഇലക്ട്രിക് പവറിനെ അത് മൈക്രോവേവ് സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ ആ കൺവേർഷൻ അവിടെ നടക്കുന്നത് മാഗ്നട്രോൺ എന്ന് പറയുന്ന ഒരു മൈക്രോവേവ് ജനറേറ്ററാണ്, ഒരു ട്യൂബാണ്, വാക്വം ട്യൂബാണ്. മാഗ്നട്രോൺ ഞാൻ നേരത്തെ പറഞ്ഞു വളരെ ഉയർന്ന പവറിൽ മൈക്രോവേവിനെ ജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടതിന്. അപ്പോൾ ഈ മൈക്രോവേവ് സിഗ്നൽ ആ ചിത്രത്തിൽ കാണുന്ന പോലെ മൈക്രോവേവ് സിഗ്നൽ അതിൻ്റെ മോളെന്ന് പറയുന്ന ഒരു കാവിറ്റി പോലെയാണ് ഇരിക്കുക. അതിലേക്ക് പല സ്ഥലത്ത് അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് ബൗൺസ് ബാക്ക് ആൻഡ് ഫോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും റിഫ്ലക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മെറ്റൽ വോളിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഫുഡിലേക്ക് ഫോക്കസ് ചെയ്യും. അതിലൊരു ടേൺ ടേബിൾ ഉണ്ട്, ഒരു ബേസ് പ്ലേറ്റ് ആണ്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫുഡ് എല്ലാ ഭാഗത്തേക്കും മൈക്രോവേവ് സിഗ്നൽ ഒരേപോലെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളതിനെ ടേൺ ചെയ്യുക. അപ്പോൾ മൈക്രോവേവ് സിഗ്നൽ ഈ ഫുഡ് പാർട്ടിക്കിളിലൂടെ അതായത് ഫുഡിലൂടെ പാസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഫുഡിലുള്ള മോളിക്യൂൾസ് അതിൻ്റെ തന്മാത്രകൾ എന്ത് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേഷൻ എന്ന് പറയുന്നത് ജിഗാഹെർട്സിലാണ്, ×10⁹9 ഒരു സെക്കൻഡിൽ ×10⁹9 ടൈംസ് അത്രയും പ്രാവശ്യം ആ ഫുഡിലുള്ള മോളിക്യൂൾസ് വൈബ്രേറ്റ് ചെയ്യും. ഇത് വൈബ്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അത് ചൂടാകുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന ഈ സ്ലൈഡിൽ കാണുന്നതാണ് ഇതിൻ്റെ ബേസിക് ഡിസൈൻ. ഈ ബേസിക് ഡിസൈനകത്ത് ഒരു മെറ്റൽ കേസ് ഉണ്ടാവും, ഒരു മാഗ്നട്രോൺ ഉണ്ടാവും. മാഗ്നട്രോണിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന മൈക്രോവേവ് സിഗ്നലുകളെ ഒരു വേവ് ഗൈഡിൽ കൂടി ഒരു സ്റ്റിറിലെത്തിക്കും. സ്റ്റിർ എന്ന് പറഞ്ഞാൽ ഒരു ഫാൻ ലൈക്ക് സംവിധാനമാണ്. അതിലൂടെ മൈക്രോവേവ് സിഗ്നലിനെ നമ്മൾ ആ മെറ്റാലിക് കേസിനുള്ളിൽ എല്ലായിടത്തും എത്തിക്കാൻ വേണ്ടുന്ന ഒരു സംവിധാനമാണ്. പിന്നെ അതുകൂടാതെ ഒരു കൺട്രോൾ പാനലുമുണ്ട്. ഈ കൺട്രോൾ പാനൽ മൈക്രോവേവിൻ്റെ പവർ നിയന്ത്രിക്കാം, പിന്നെ അതിൻ്റെ ടൈം സെറ്റ് ചെയ്യാം. അങ്ങനെയുള്ള പല സംവിധാനങ്ങളും നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചിത്രത്തിലാണ് കാണുന്ന പോലെയാണ് അതിൻ്റെ ഓപ്പറേഷൻ. ഞാൻ കുറച്ച് മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തത് തന്നെയാണ്. അവിടെ എന്തുകൊണ്ടാണ് ഇനി ഇത് ചൂടാവുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് വാട്ടർ തിളയ്ക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഫാറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് കുക്ക്ഡ് ഫോമിലേക്ക് വരുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് അത് നോക്കാം. അവിടെ ആക്ച്വലി മൈക്രോവേവ് സിഗ്നൽ നടത്തുന്നത് ഒരു ഡൈഇലക്ട്രിക് ഹീറ്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതയാണ്, മൈക്രോവേവിൻ്റെ ഡൈഇലക്ട്രിക് ഹീറ്റിംഗ്. ഈ ഡൈഇലക്ട്രിക് ഹീറ്റിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. മൈക്രോവേവ് ഓവൻ വൈദ്യുതകാന്തിക തരംഗങ്ങൾ അതായത് മൈക്രോവേവ് സിഗ്നലുകളെ സൃഷ്ടിക്കും. ആ വൈദ്യുതകാന്തിക തരംഗങ്ങൾ ജലതന്മാത്രകളെ ചലിപ്പിക്കും. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞതാണ്. ഈ ജലതന്മാത്രകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫാറ്റ് മോളിക്യൂൾസ്, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ മോളിക്യൂൾസിൻ്റെ ഒരറ്റത്ത് പോസിറ്റീവ് ചാർജും മറ്റേ അറ്റത്ത് നെഗറ്റീവ് ചാർജുമാണ്. അതിനാൽ അവ സ്വയം വിന്യസിക്കാൻ ശ്രമിക്കും. അങ്ങനെ സ്വയം മൈക്രോവേവ് ജലതന്മാത്രയിലേക്ക് ഇൻസിഡൻറ്റ് ചെയ്യുമ്പോൾ,
അതിലേക്ക് വന്ന് വീഴുമ്പോൾ ജലതന്മാത്രകളുടെ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും തമ്മിൽ സ്വയം വിന്യസിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ സ്വയം വിന്യസിക്കാൻ ശ്രമിക്കുമ്പോൾ അവ കറങ്ങും. ഇത് കറങ്ങുമ്പോൾ ജലതന്മാത്രകൾ തമ്മിൽ കൂട്ടിയുരസും. ഇങ്ങനെ കൂട്ടിയുരസുമ്പോൾ അവിടെ ഒരു ഘർഷണം, ഒരു ഫ്രിക്ഷൻ ഫോം ചെയ്യും. ഈ ഫ്രിക്ഷനാണ് നമ്മൾ കൈ തമ്മിൽ കൂട്ടിയുരസുമ്പോൾ ചൂടാവുന്നത് പോലെ ജലതന്മാത്രകൾ തമ്മിൽ കൂട്ടിയുരസുമ്പോൾ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ആ താപമാണ് ജലം തിളയ്ക്കാനുള്ള കാരണവും അല്ലെങ്കിൽ ഫാറ്റ് കുക്ക് ഫോമിലേക്കും ആകാനുള്ള കാരണം. ഇതാണ് അതിൻ്റെ വർക്കിംഗ്, അതിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണ് നടക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ഒരു വാട്ടർ മോളിക്യൂൾ എടുത്തിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആ ഫോമിൽ വൈദ്യുത കാന്തി തരം മൈക്രോവേവ് അതിൽ വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് ബോയിൽ ചെയ്യും. ഇനി മറ്റൊരു കാര്യം നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മൈക്രോവേവ് ഹീറ്റിംഗ്, അതായത് ജലത്തെ ഹീറ്റ് ചെയ്യുന്നത്, അതായത് ലിക്വിഡ് വാട്ടറിനെ ഹീറ്റ് ചെയ്യുന്നത് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടാണ്. അതിൻ്റെ കാരണം അതിൻ്റെ ബൈപോളാർ പ്രോപ്പർട്ടി, ഡൈ ഇലക്ട്രിക്, അതിൻ്റെ ദ്വിധ്രുവങ്ങൾ എന്ന് പറയും. അതായത് ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടി, ദ്വിധ്രുവ പ്രോപ്പർട്ടി വളരെ കൂടുതലാണ്. അതുകൊണ്ട് വെള്ളം വളരെ വേഗത്തിൽ തിളയ്ക്കും. എന്നാൽ ഫാറ്റിലും ഷുഗറിലും ഈ ഡൈപോൾ മൂവ്മെൻറ്റ്, മോളിക്കുലാർ ഡൈപോൾ മൂവ്മെൻറ്റ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് വെള്ളം തിളയ്ക്കുന്ന അത്രയും വേഗതയിൽ നമുക്ക് ഫാറ്റും ഷുഗറും നമുക്ക് കുക്ക്ഡ് ഫോമിലേക്ക് വരാനായിട്ട് സമയമെടുക്കും. ഇനി നമുക്ക് ഈ മൈക്രോവേവ് ഓവൻ്റെ കുറച്ച് മേന്മകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അത് പാചകത്തിനെടുക്കുന്ന സമയം ലാഭമുണ്ട്, എനർജി ലാഭമുണ്ട്. അതുപോലെ സാധാരണ നമ്മൾ ഗ്യാസ് സ്റ്റൗവോ മറ്റെന്തെങ്കിലും സ്റ്റൗവിനേക്കാളും കുറേ കൂടി സേഫാണ്. പിന്നെ ടേസ്റ്റ് ഓഫ് ഫുഡ് അത് വ്യത്യാസം വരുന്നില്ല. കാരണം സാധാരണ നമ്മൾ സ്റ്റൗവിലൊക്കെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ച് ഭക്ഷണം പാകം ചെയ്യുമ്പോഴത്തേക്കും അത് ഭക്ഷണം വേവുന്നത് അല്ലെങ്കിൽ ജലം തിളയ്ക്കുന്നത് പുറമേ നിന്ന് ഉള്ളിലേക്കാണ്. എന്നാൽ മൈക്രോവേവ് ഓവനിൽ അകത്ത് നിന്ന് പുറത്തേക്കാണ് ഹീറ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുക. അതുകൊണ്ട് ടേസ്റ്റ് ഓഫ് ഫുഡ് അത് കുറയുന്നില്ല. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്യുകയാണെങ്കിൽ, ആ കുക്കിംഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ന്യൂട്രിയൻ കണ്ടൻറ്റ് കാര്യമായ വ്യത്യാസം വരുന്നില്ല. പിന്നെ നമുക്ക് ഓയിൽ കൺസംഷൻ നമുക്ക് കുറഞ്ഞു കിട്ടും. അതൊക്കെ ഇതിൻ്റെ ഒരു മേന്മയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇത്രയും മേന്മകളുണ്ടെങ്കിലും ഈ മൈക്രോവേവിൻ്റെ ഹെൽത്ത് ഹസാർഡ്സ് നമുക്കുണ്ട്. അത് നമ്മൾ മൈക്രോവേവ് റേഡിയേഷൻ നമ്മുടെ ശരീരകലകളിൽ, നമ്മുടെ സ്കിന്നിൽ വന്ന് പതിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഹീറ്റ് ഉണ്ടാക്കും. അത് ബേണിങ്, പെയിൻഫുള്ളായിട്ടുള്ള ഒരു ബേണിങ് ഇത് ഉണ്ടാക്കും. അതേപോലെ മൈക്രോവേവ് സിഗ്നലുകൾ മൈക്രോവേവ് ഓവനിൽ ഉപയോഗിക്കുന്ന ഫുഡ് ഐറ്റംസിൽ വൈറ്റമിൻ B12 അത് ആക്റ്റീവ് ഫോമിലുള്ളതിനെ ഇനാക്റ്റീവ് ഫോമിലേക്ക് മാറ്റും. അതും ഇതിൻ്റെ അതുകൊണ്ട് വൈറ്റമിൻ B12 ഉള്ള ഫുഡ് ഐറ്റംസിനെ അത് നമുക്ക് വലിയ പ്രയോജനമില്ലാത്ത രീതിയിലേക്ക് മൈക്രോ ഓവനിലെ കുക്കിംഗ് ഒരു ഹെൽത്ത് ഹസാർഡ്സ് ആയിട്ട് മാറും. ഇനി നമുക്ക് ഇത്രയും മൈക്രോവേവിൻ്റെ ഒരു ഏരിയയിൽ മാത്രമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇനി മൈക്രോവേവിൻ്റെ മറ്റൊരു ഏരിയയിലേക്ക് കൂടി നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. അത് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് ആണ്. നമ്മുടെ ആ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്ത് ഒരു വലിയ വസ്തുവിനെ ചുറ്റുന്ന ഒരു ചെറിയ വസ്തുവാണ് സാറ്റലൈറ്റ്, അതായത് ഉപഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യൻ നിർമ്മിതമായ ഉപഗ്രഹങ്ങളെയാണ് കൃത്രിമോപഗ്രഹങ്ങൾ, അതായത് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് എന്ന് നമ്മൾ വിളിക്കുക. എന്തിനാണ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ഉപയോഗിക്കുന്നത്? 2 എർത്ത് സ്റ്റേഷനുകൾക്കിടയിൽ ഒരാശയവിനിമയം നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബഹിരാകാശത്ത് വയ്ക്കുന്ന ഒരു മനുഷ്യനിർമ്മിത ഒരു ഉപകരണമാണ് സാറ്റലൈറ്റ്. അതായത് ഭൂമി നമുക്കറിയാം ഉരുണ്ടതാണ്. അത് ഒരു വശത്തുനിന്ന് മറ്റേ വശത്തേക്ക് മൈക്രോവേവ് ലൈനോസൈറ്റാണ്, നേരെ പോവുള്ളൂ. അപ്പോൾ കവർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ ഒരു സാറ്റലൈറ്റ്, ഒരു കൃത്രിമ ഉപഗ്രഹത്തെ പ്ലേസ് ചെയ്യാം. ഇവിടുന്ന് സിഗ്നൽ കൃത്രിമ ഉപഗ്രഹത്തിലേക്ക് അയക്കുക. കൃത്രിമ ഉപഗ്രഹം അവിടുന്ന് എർത്തിൻ്റെ മറ്റൊരു സൈഡിലേക്ക് സിഗ്നലുകളെ അയക്കും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 2 എർത്ത് സ്റ്റേഷനുകൾക്കിടയിൽ ആശയവിനിമയം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് സാറ്റലൈറ്റ്. ഇവിടെ മൈക്രോവേവ് സിഗ്നലാണ് നമ്മളെ സഹായിക്കുന്നത്. സാധാരണ ലോങ് വേവ് റേഡിയേഷൻ, റേഡിയോ തരംഗങ്ങളോ TV തരംഗങ്ങളോ നമുക്ക് ബഹിരാകാശത്തേക്ക് പോവില്ല. അതിൻ്റെ കാരണം നമ്മുടെ
എർത്തിൻ്റെ അറ്റ്മോസ്ഫിയർ പല ലെയറുണ്ട്. ആ പല ടോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, അയണോസ്ഫിയർ, അങ്ങനെ പല ലെയറുണ്ട്. അതിലേറ്റവും മുകളിലുള്ളൊരു ലെയറാണ് അയണോസ്ഫിയർ. ഈ അയണോസ്ഫിയറിൽ സാധാരണ റേഡിയോ തരംഗങ്ങൾ, അതായത് വൈദ്യുതകാന്തിക തരംഗങ്ങൾ വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുമ്പോൾ അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് കളയും. അതായത് ബഹിരാകാശത്തേക്ക് ആ സിഗ്നലിൽ പോകില്ല. ഈ അയണോസ്ഫിയറിനെ തുളച്ചു കിടക്കാൻ കഴിവുള്ളത് മൈക്രോവേവിനാണ്. അതുകൊണ്ട് നമ്മൾ ബഹിരാകാശത്തേക്ക് അയക്കുന്ന സിഗ്നലുകളെല്ലാം മൈക്രോവേവ് സിഗ്നലുകളാണ്. ഇനി നമുക്ക് നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു സാറ്റലൈറ്റാണ്. ഈ സാറ്റലൈറ്റ് നമ്മുടെ 24 മണിക്കൂറും എപ്പോഴും നമ്മുടെ തലയ്ക്ക് മുകളിൽ, അതായത് ബഹിരാകാശത്ത് ഇങ്ങനെ നമുക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ കാണപ്പെടുന്ന വെതർ സാറ്റലൈറ്റാണ്. 2000 കിലോഗ്രാം ഭാരമുള്ള ഈ കൃത്രിമ ഉപഗ്രഹം നമ്മുടെ വെതർ പ്രഡിക്ഷൻ, കാലാവസ്ഥ നിരീക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റിനും നമ്മൾ, അതായത് TV ബ്രോഡ്കാസ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ സാറ്റലൈറ്റ്, അതായത് കൃത്രിമ ഉപഗ്രഹം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഗ്രൗണ്ട് സിഗ്നൽ, അതായത് നമ്മുടെ എർത്തിൽ നിന്നും ഒരു ഗ്രൗണ്ട് എക്വിപ്മെൻറ്റ് വഴി, ഒരു മൈക്രോവേവ് ജനറേറ്റർ വഴി നമ്മൾ സിഗ്നലുകളെ നമ്മുടെ വിവരവിനിമയമായിട്ട് കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ നേരെ ബഹിരാകാശത്തുള്ള സാറ്റലൈറ്റിലേക്ക് നമ്മൾ അയക്കുന്നു. സാറ്റലൈറ്റ് അത് റിസീവ് ചെയ്തിട്ട് അതിനെ വേറൊരു ഫ്രീക്വൻസിയിലേക്ക് മാറ്റിയിട്ട് തിരിച്ച് എർത്തിലോട്ട് തന്നെ അയക്കും. ഇതാണ് ബേസിക്കലി മൈക്രോവേവ് സിഗ്നൽ സാറ്റലൈറ്റിൽ ഉപയോഗിക്കുന്നത്. ഇനി സാറ്റലൈറ്റ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, അതായത് നമുക്ക് DTH, സാധാരണ നമ്മുടെ TV ട്രാൻസ്മിഷൻ, കേബിൾ TV ട്രാൻസ്മിഷൻ എല്ലാം നമ്മൾ സാറ്റലൈറ്റാണ് യൂസ് ചെയ്യുക. അതുപോലെ ടെലിഫോൺ കമ്മ്യൂണിക്കേഷൻ, അതായത് ഇൻ്റർ കോണ്ടിനെൻ്റൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ വിളിക്കും. അതായത് ഒരു കോണ്ടിനെൻറ്റിൽ നിന്നും, ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും മറ്റൊരു ഭൂഖണ്ഡത്തിലേക്കുള്ള ടെലിഫോൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ സാറ്റലൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ വെതർ ഫോർകാസ്റ്റിംഗ്, കാലാവസ്ഥ നിരീക്ഷണം, അതായത് സാറ്റലൈറ്റ് ഇമേജ് എടുക്കും, എർത്തിലുള്ള ഇമേജ് എടുക്കും, അതിലുള്ള കാറ്റിൻ്റെ വേഗത, കാറ്റിൻ്റെ ഡയറക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ കാർമേഘങ്ങളുടെ മൂവ്മെൻറ്റ്, ഇതെല്ലാം നമ്മൾ ഇൻഫ്രാറെഡും റഡാർ തരംഗങ്ങളും ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇമേജസ് എടുക്കും. എന്നിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ വെതർ പ്രഡിക്ഷൻ നടക്കും. അങ്ങനെയാണ് നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മൾ ഈ മോശമായ കാലാവസ്ഥയിൽ നിന്നും, കാറ്റുകളിൽ നിന്നും, വളരെ നമുക്ക് ഈയിടെ വീശിയ കാറ്റുകളെക്കുറിച്ചും ഇതിനെക്കുറിച്ചും നമുക്കൊക്കെ അറിയാം. അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കുന്നത് ഈ വെതർ ഫോർകാസ്റ്റിംഗ് സാറ്റലൈറ്റാണ്. ആ സാറ്റലൈറ്റിൽ ഉപയോഗിക്കുന്ന മൈക്രോവേവ് തരംഗങ്ങളാണ് നമ്മളെ അതിന് സഹായിക്കുന്നത്. ഇൻ്റർനെറ്റ് കമ്മ്യൂണിക്കേഷൻ, അത് ഇൻ്റർ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ സയൻറ്റിഫിക് റിസർച്ചിൽ നമ്മൾ മൈക്രോ സിഗ്നൽ ഉപയോഗിക്കുന്നുണ്ട്. GPS, നമുക്ക് ഒരു എർത്തിലുള്ള പൊസിഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ, ഒരാളുടെ ഒരു പൊസിഷൻ കണ്ടുപിടിക്കാനോ, അതുപോലെ തന്നെ നാവിഗേഷൻ, ഷിപ്പ് നാവിഗേഷൻ, എയർ നാവിഗേഷൻ, പിന്നെ ഷിപ്പ് ട്രാക്കിംഗ്, അതുപോലെ സാറ്റലൈറ്റ് ട്രാക്കിംഗ്. നമ്മൾ ഇവിടുന്ന് ബഹിരാകാശത്ത് വെച്ചിരിക്കുന്ന സാറ്റലൈറ്റിനെ നമ്മൾ ഇവിടെ നിന്ന് നിയന്ത്രിക്കണം. ആ നിയന്ത്രണവും നമ്മൾ മൈക്രോവേവ് സിഗ്നൽ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മൾ സാറ്റലൈറ്റിൻ്റെ ഒരു ഉപയോഗങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു ലെവലുള്ള ഒരു ഉപയോഗം നോക്കാം. മിലിറ്ററി കമ്മ്യൂണിക്കേഷൻ, പിന്നെ വെരി സ്മോൾ അപ്പേർച്ചർ ടെർമിനൽ വഴി ഉപയോഗിക്കുന്ന VSAT എന്ന് പറയുന്ന സംവിധാനത്തിൽ, അതുപോലെ കേബിൾ TVയിൽ, അതുപോലെ ഡയറക്റ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സാറ്റലൈറ്റ് TV, അത് ഡിഷ് ആൻറ്റന ഉപയോഗിച്ചിട്ട്, അത് KU ബാൻഡിൽ വർക്ക് ചെയ്യുന്ന തരംഗങ്ങളാണ്. ആ മൈക്രോവേവ് തരംഗങ്ങളാണ് നമ്മൾ ഡിഷ് ആൻറ്റന ഉപയോഗിക്കുന്നത്, ഡയറക്റ്റ് ടു ഹോം അതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ സാറ്റലൈറ്റ് ഇൻ്റർനെറ്റ്, നമ്മൾ ഒരു ഡിഷ് ആൻറ്റന വെച്ചിട്ട് സാറ്റലൈറ്റിൽ നിന്ന് ഇൻ്റർനെറ്റ് നമ്മൾ ടാപ്പ് ചെയ്യുന്ന സിസ്റ്റം. പിന്നെ ഫോട്ടോഗ്രാഫിക്ക് നമ്മൾ മൈക്രോ സിഗ്നൽ യൂസ് ചെയ്യുന്നുണ്ട്, അതായത് റിമോട്ട് സെൻസിങ് ഫോട്ടോഗ്രാഫി. പിന്നെ ജോഗ്രാഫിക്കൽ ഇൻഫോർമേഷൻ സിസ്റ്റം, അതായത് GIS ആയിട്ട് അതായത് നമ്മൾ മാപ്പ് തയ്യാറാക്കാനൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ എക്സ്റേക്ക് ആൻഡ് ഇൻഫ്രാറെഡ് വ്യൂ ഓഫ് ദി യൂണിവേഴ്സ്, നമ്മൾ ഗാലക്സികളുടെയും നക്ഷത്രങ്ങളുടെയും മറ്റ് ഗാലക്സികളുടെയൊക്കെ നമ്മൾ ചിത്രമെടുക്കാൻ വേണ്ടി നമ്മൾ മൈക്രോ സിഗ്നൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഡീപ്പ് സ്പേസ് എക്സ്പ്ലോറേഷൻ, അതിനിഗൂഢതയിലേക്ക് നമുക്ക് അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് മൈക്രോ സിഗ്നലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൈക്രോ സിഗ്നൽ നമുക്ക് ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. നമ്മുടെ പഠനത്തിലായാലും നമ്മുടെ ആശയവിനിമയത്തിലായാലും എല്ലാത്തിലും മൈക്രോവേവ് വളരെ മനുഷ്യനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മൈക്രോവേവ് സിഗ്നൽ. ഇനി എങ്ങനെയാണ് ഒരു സാറ്റലൈറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് നോക്കാം. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഒരു
ട്രാൻസ്മിറ്റർ ഉണ്ട് എർത്ത് സ്റ്റേഷൻ എന്ന് നമ്മൾ വിളിക്കും. അത് എർത്തിൽ വെച്ചിരിക്കുന്നതാണ്. ആ ട്രാൻസ്മിറ്റർ എർത്ത് സ്റ്റേഷൻ ട്രാൻസ്മിറ്റർ സെൻഡ് സിഗ്നൽ ടു ദി സാറ്റലൈറ്റിലോട്ട് കൃത്രിമ ഉപഗ്രഹത്തിലേക്ക് സിഗ്നൽ സെൻഡ് ചെയ്യും. അതിന് ഉപയോഗിക്കുന്നത് മൈക്രോവേവ് സിഗ്നലാണ്. സാറ്റലൈറ്റ് ആ സിഗ്നലുകളെ റിസീവ് ചെയ്യും, എന്നിട്ട് അതിനെ ആംപ്ലിഫൈ ചെയ്യും. ആംപ്ലിഫൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. അതിനുശേഷം അതിനെ മറ്റൊരു ഫ്രീക്വൻസിയിലേക്ക് മാറ്റിയിട്ട് വീണ്ടും തിരിച്ച് എർത്തിലോട്ട് തന്നെ റീട്രാൻസ്മിറ്റ് ചെയ്യും. അവിടെയും സാറ്റലൈറ്റിൽ ഉപയോഗിക്കുന്നത് TWT എന്ന് പറയുമ്പോൾ നേരത്തെ കണ്ടതാണ്. TWT എന്ന് പറയുന്ന ഒരു ഉപകരണമാണ് അവിടെ സിഗ്നൽ ജനറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഒരു ബേസിക്കായിട്ട് നമ്മൾ സാറ്റലൈറ്റിൻ്റെ വർക്കിംഗ്. അതുപോലെ മറ്റൊരു സാറ്റലൈറ്റ് സംവിധാനമാണ്, ഒരു 24 സാറ്റലൈറ്റ് ഉള്ള ഒരു സംവിധാനമാണ് GPS, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. GPS എന്ന് വിളിക്കും. അത് നാവിഗേഷൻ സിസ്റ്റമാണ്. പിന്നെ പൊസിഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, ലൊക്കേഷൻ, എർത്തിൻ്റെ ലൊക്കേഷനുകൾ കണ്ടുപിടിക്കാൻ. നമുക്കറിയാം എർത്തിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ലോഞ്ചിറ്റ്യൂഡും ലാറ്റിറ്റ്യൂഡും വെച്ചിട്ടാണ്. അത് നമ്മൾ GPS സംവിധാനം വഴിയാണ് ചെയ്യുന്നത്. ഒത്തിരി ടെക്നിക്കൽ സംവിധാനങ്ങളോടാണ്, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ജസ്റ്റ് നമുക്ക് ഒന്ന് എന്താണെന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനമാണ്. പിന്നെ അത് റിയൽ ടൈം പൊസിഷനാണ്. അത് ടൈമിംഗ് സിങ്ക്രണൈസേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ GPS വർക്ക് ചെയ്യുന്നത്. ഇനി ഒരു സാറ്റലൈറ്റ് ലോഞ്ചിങ് നമ്മൾ മൈക്രോ സിഗ്നൽ, അതിൻ്റെ ട്രിഗറിങ് എല്ലാം നമ്മൾ മൈക്രോ സിഗ്നൽ ഉപയോഗിച്ചിട്ടാണ്. അതിൻ്റെ ട്രാക്കിംഗ് ഇങ്ങനെ ലോഞ്ച് ചെയ്തതിന് ബഹിരാകാശത്ത് എത്തിയതിന് ശേഷം അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നതും അത് മൈക്രോവേവ് സിഗ്നലിലൂടെയുള്ള കമാൻഡ് കൊടുത്തിട്ടാണ് നമ്മൾ സാറ്റലൈറ്റിനെ അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. ബഹിരാകാശത്ത് എത്തിയാൽ അതുപോലെ ബഹിരാകാശത്ത് എത്തിയ സാറ്റലൈറ്റിനെ നമ്മൾ ഡിപ്ലോയ്മെൻറ്റ് നടത്തുന്നത്, അതിനെ യഥാർത്ഥ രീതിയിലേക്ക് നമ്മൾ മാറ്റുന്നതും എർത്തിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന മൈക്രോവേവ് ഉപയോഗിച്ചുള്ള സിഗ്നൽ വഴി ഉള്ള കമാൻഡ് വഴിയാണ് നമ്മൾ ആ സാറ്റലൈറ്റിനെ നമ്മൾ പൂർണ്ണ തോതിൽ പ്രവർത്തന നിരതനാക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സംരക്ഷകനായിട്ടുള്ള മറ്റൊരു സംവിധാനമാണ് റഡാർ എന്ന് പറഞ്ഞാൽ റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്. ഇതതിൻ്റെ ചുരുക്കമാണ് റഡാർ. നമ്മുടെ രാജ്യത്തിന് റഡാറുണ്ട്. സൈനിക ആവശ്യങ്ങൾക്ക് ആണ് അത് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. എയർപോർട്ടിൽ, വിമാനത്താവളങ്ങളിൽ എയർ ട്രാഫിക് കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ റഡാറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ റഡാറിൻ്റെ കണ്ടുപിടുത്തമാണ് നമ്മുടെ യുദ്ധസന്നാഹം, ഒരു രാജ്യത്തിന് യുദ്ധസന്നാഹത്തിൻ്റെ മുഴുവനും കാര്യങ്ങളെയും അതിൻ്റെ സിസ്റ്റത്തെ എല്ലാം മാറ്റിമറിച്ചത് ഈ റഡാറിൻ്റെ കണ്ടുപിടുത്തമാണ്. ആദ്യകാലത്ത് നോക്കാം, വാളും കുന്തവും ഉപയോഗിച്ചായിരുന്നു യുദ്ധം നടത്തിയിരുന്നത്. അതിനുശേഷം തോക്ക് വന്നു. പിന്നെ തോക്ക് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നേരിട്ടുള്ള ഒരു തോക്ക് ഉപയോഗിച്ചുള്ള യുദ്ധമായിരുന്നു. എന്നാൽ അതിനുശേഷം വന്നതാണ് നമ്മൾ മിസൈലുകളും മറ്റുമെല്ലാം വന്നത്. ആ മിസൈലുകളെ കൃത്യമായി ലോഞ്ച് ചെയ്യുന്നതിനും കൃത്യമായ പൊസിഷനിൽ കൊണ്ട് എത്തിക്കുന്നതിനും അവിടെ നാശം വിതയ്ക്കുന്നതിനും എല്ലാം നമുക്ക് സഹായിക്കുന്നത് മൈക്രോവേവ് സിഗ്നലുകളാണ്. അതുപോലെ തന്നെ ഈ വരുന്ന എനിമി ഫ്ലൈറ്റ്, അതായത് ശത്രു വിമാനങ്ങളെ കണ്ടെത്തുന്നതിനും അതിൻ്റെ പൊസിഷൻ അറിഞ്ഞിട്ട് നമ്മൾ അതിനെ നശിപ്പിക്കുന്നതും റഡാർ എന്ന് പറയുന്ന ഈ ഒരു ഉപകരണത്തിൻ്റെ സഹായത്താണ്. ഈ ഒരു ഉപകരണം കണ്ടുപിടിച്ചതോടു കൂടിയാണ് നമ്മുടെ ഡിഫൻസീവ്, അതായത് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളിലുണ്ടായ ഒരു വലിയൊരു കുതിച്ചുചാട്ടത്തിൻ്റെ ഒരു പ്രധാന കാരണക്കാരൻ ഈ റഡാറിൻ്റെ കണ്ടുപിടുത്തമാണ്. എങ്ങനെയാണ് ഈ റഡാറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് നോക്കാം. അതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് നമ്മളെ വവ്വാലിനെ ബേസ് ചെയ്തിട്ടാണ്. വവ്വാലിൽ ഉപയോഗിക്കുന്നത് ഇലക്ട്രിക് സിഗ്നലുകളൊന്നുമല്ല. വവ്വാൽ ഉപയോഗിക്കുന്നത് ഒരു വളരെ ഉയർന്ന ആവൃത്തിയുള്ള ഫ്രീക്വൻസിയുള്ള ശബ്ദ തരംഗങ്ങളാണ്. ഈ ശബ്ദ തരംഗങ്ങൾ വവ്വാൽ പുറപ്പെടുവിക്കുന്നു. അതിന് ഇരയാകുന്ന അതിൻ്റെ ആഹാരത്തിൽ തട്ടി ആ സിഗ്നൽ തിരിച്ചു വരുന്നു. ആ തിരിച്ചു വരുന്നതിനെ വവ്വാലുകൾ റിസീവ് ചെയ്തിട്ട് അത് ആഹാരമാണെന്ന് തിരിച്ചറിയുന്നു. അതിനുശേഷം അത് ആഹരിക്കുന്നു. ഈ ഒരു സിസ്റ്റമാണ് നമ്മൾ റഡാറിൽ യൂസ് ചെയ്യുന്നത്. റഡാറിൽ ഈ ആനിമേഷൻ ചിത്രത്തിൽ കാണുന്ന പോലെ റഡാർ ട്രാൻസ്മിറ്ററിൽ നിന്ന് സിഗ്നൽ നമ്മൾ സെൻഡ് ചെയ്യും. നമ്മൾ എയർക്രാഫ്റ്റിലേക്ക് അത് തട്ടുന്നു. എയർക്രാഫ്റ്റ് തട്ടിയിട്ട് ആ ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നത്, ആ ഗ്രീൻ ഇമേജ് കാണിക്കുന്നത് റഡാർ തട്ടിയിട്ട് തിരിച്ചു വരുന്ന എക്കോ ആണ്, ചെറിയ സിഗ്നലുകളാണ്. അത് റിഫ്ലക്റ്റഡ് വേവ് എന്നാണ് അതിനെ വിളിക്കാം. ആ റിഫ്ലക്റ്റഡ് വേവിനെ നമ്മുടെ ട്രാൻസ്മിറ്ററിലോട് ചേർന്നുള്ള റിസീവറിൽ റിസീവ് ചെയ്യും. റിസീവ് ചെയ്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് അത് എനിമി ഫ്ലൈറ്റ് ആണ് അല്ലെങ്കിൽ ഫ്രണ്ട്ലി ഫ്ലൈറ്റ് ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. എനിമി ഫ്ലൈറ്റ് ആണെങ്കിൽ നമ്മൾ മിസൈൽ ടാർഗറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് എനിമി ഫ്ലൈറ്റിനെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാനായിട്ട്
നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് ബേസിക്കലി ഒരു റഡാറിൻ്റെ വർക്കിംഗ്, അതിൻ്റെ ഫങ്ഷൻ, ബേസിക് വർക്കിംഗ് എന്നാണ്. ഈ ഒരു ചിത്രത്തിൽ സ്ലൈഡിൽ കാണുന്നത് ഒരു ആൻറ്റിന സിസ്റ്റമുണ്ട്. അതിൽ നിന്നും റഡാർ പൾസുകൾ ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യും. ഇതോട് കണക്ട് ചെയ്തിട്ട് ഒരു ട്രാൻസ്മിറ്ററും റിസീവറും ഉണ്ടാവും, ഡാറ്റ റെക്കോർഡർ, പ്രോസസ്സർ, ഡിസ്പ്ലേ. ഇതാണ് ഒരു ബേസിക്കായിട്ട് ഒരു റഡാറിൻ്റെ വർക്കിംഗ് ആയിട്ട് നമ്മൾ പറയുന്നത്. ഇത് ഒരുപാട് ടെക്നിക്കൽ സംവിധാനമുണ്ട്, അതിലേക്കൊന്നും പറയുന്നില്ല. ഇവിടെ ഒരു സ്വിച്ച് എന്ന് വെച്ചിരിക്കുന്നത് നമ്മൾ ഒരേ ആൻറ്റിനെ തന്നെ ട്രാൻസ്മിറ്ററായിട്ടും റിസീവറായിട്ടും ഉപയോഗിക്കത്തക്ക രീതിയിലാണ് അവിടെ സ്വിച്ച് വെച്ചിട്ടില്ല. അതിന് നമ്മൾ ഡ്യൂപ്ലക്സർ എന്നാണ് നമ്മളതിനെ എഞ്ചിനീയറിംഗ് ഭാഗത്തിൽ നമ്മൾ പറയുന്നത്. നമ്മൾ അതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയും. ഡ്യൂപ്ലക്സർ എന്ന് പറഞ്ഞാൽ ട്രാൻസ്മിറ്റിംഗ് സിഗ്നലുകളെയും റിസീവിംഗ് സിഗ്നലുകളെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ചെറിയ ഉപകരണമാണ്. അപ്പോൾ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് ഹൈ പവറാണ്, റിസീവർ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിബിളാണ്. അപ്പോൾ ഹൈ പവറായിട്ടുള്ള സിഗ്നൽ റിസീവറിലേക്ക് ഹൈ പവറായിട്ട് അതേ രീതിയിൽ തന്നെ വന്ന് റിസീവറിൽ ഇൻസിഡൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസീവർ നാശമായി പോകും. അതുകൊണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഡ്യൂപ്ലക്സർ വയ്ക്കുന്നത്. അതാണ് അവിടെ സ്വിച്ച് എന്ന് ഞാനിവിടെ പറഞ്ഞത്. ഇതാണ് ഈ ചിത്രത്തിലാണ് നമ്മൾ റഡാറിൻ്റെ വർക്കിംഗ് ഇരിക്കുന്നത്. അവിടെ ഒരു റഡാർ എന്ന് പറയുന്ന സംവിധാനം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ, അതായത് മൈക്രോവേവ് സിഗ്നലുകളെ ജനറേറ്റ് ചെയ്യും. അതിനെ നമ്മൾ അത് ഒരു ഡിസ്റ്റൻസിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യും. അവിടുന്ന് റിഫ്ലക്റ്റ് ചെയ്ത് തരുന്ന സ്കാറ്റേർഡ് സിഗ്നലുകളെ നമ്മൾ റിസീവ് ചെയ്യും, പ്രോസസ്സ് ചെയ്യും, ഐഡൻറ്റിഫൈ ചെയ്യും. ദാറ്റ് ഈസ് എ വർക്കിംഗ്. ഇനി ഇതിൻ്റെ മേന്മകൾ, പ്രത്യേകതകൾ എന്തൊക്കെയാണ്? റഡാറിൻ്റെ മേന്മകൾ: എല്ലാ വെതർ കണ്ടീഷനിലും റഡാർ എല്ലാ സമയത്തും അത് വർക്ക് ചെയ്യാനുള്ള, അത് പ്രവർത്തിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, കഴിവുണ്ട്. ഒരേ സമയം ഒന്നിലധികം ടാർഗറ്റിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നും വളരെ ഷോർട്ട് ടൈമിൽ, വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ടാർഗറ്റിനെ ഡിറ്റക്റ്റ് ചെയ്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവ് റഡാറിനുണ്ട്. അതുപോലെ വളരെ ഈസിയായിട്ട്, വളരെ ലളിതമായ രീതിയിൽ നമുക്ക് റഡാറിനെ ഓപ്പറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും കൂടാതെ തന്നെ, അത് മാൻ പവർ കൂടുതലായിട്ട് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് സർവൈലൻസ് നടത്താനായിട്ട് നമുക്ക് കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇത് റഡാർ യൂണിറ്റിനെ നമുക്ക് ഏത് ഭൂതല പ്രദേശങ്ങളിലേക്കും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് നമുക്ക് അതിൻ്റെ സംവിധാനം നമുക്കുണ്ടാവും. പിന്നെ നമുക്ക് ഡിഫൻസ് വെപ്പൺസിനെ, നമ്മുടെ ഡിഫൻസ് വെപ്പൺസിനെ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട്, അതായത് വെറുതെ വേസ്റ്റായി പോകാതെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് റഡാർ നമ്മളെ സഹായിക്കും. ഇനി നമുക്ക് റഡാറിൻ്റെ കുറച്ച് ആപ്ലിക്കേഷൻസ്, അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യം പറയാനുള്ളത് മിലിറ്ററി സംവിധാനത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതായത് മിലിറ്ററി റിമോട്ട് സെൻസിങ് ആണ്. ദൂരെ ഇരുന്നുകൊണ്ട് തന്നെ, വളരെ ദൂരെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ അതിർത്തികൾ നിരീക്ഷിക്കാനായിട്ട് നമുക്ക് റഡാറിന് സഹായിക്കും. അതുപോലെ എയർ ട്രാഫിക് കൺട്രോൾ, വിമാനത്താവളങ്ങളിലെ വിമാനങ്ങളുടെ ട്രാഫിക് കൺട്രോൾ, അതിന് വിമാനങ്ങളുടെ നിയന്ത്രണം, അതിൻ്റെ ട്രാഫിക് നിയന്ത്രണം റഡാറാണ് ചെയ്യുന്നത്. ഹൈവേയിൽ സെക്യൂരിറ്റി ആൻഡ് ലോ, നമ്മുടെ ട്രാഫിക് നിയമങ്ങൾ നമുക്ക്, അതായത് വേഗത കൂടിക്കഴിഞ്ഞാൽ അതിനെ ഡിറ്റക്റ്റ് ചെയ്യുക, അതിന് പെനാൽറ്റി അടിക്കുക, ആ സംവിധാനങ്ങൾ ചെയ്യുന്നത് റഡാർ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ ഷിപ്പിനെ നാവിഗേറ്റ് ചെയ്യുക. പണ്ടുണ്ടായിരുന്ന നാവികരെല്ലാം കടലിലൂടെ ഒരു കോമ്പസും വെച്ച് ഈ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള കടലിലൂടെ അവർ നീന്തിയാണ് അവർ പല സ്ഥലങ്ങളിലേക്കും പോയിരുന്നത്. കച്ചവടത്തിനായാലും രാജ്യം പിടിച്ചെടുക്കാനായിട്ടാണെങ്കിലും പോയിരുന്നത് അങ്ങനെയാണ്. ഇന്ന് നമുക്ക് ഷിപ്പ് നാവിഗേറ്റ്, ഏറ്റവും കൂടുതൽ കാർഗോ സംവിധാനങ്ങൾ പോകുന്ന ഷിപ്പിലൂടെയാണ്. ആ ഷിപ്പിനെ നമ്മൾ കൃത്യമായ രീതിയിൽ നാവിഗേറ്റ് ചെയ്യുന്നത്, ഐസ്ബർഗുകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഈ റൂട്ടുകൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നത് എല്ലാം നമ്മൾ മൈക്രോവേവ് സിഗ്നൽ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ സ്പേസ് ആപ്ലിക്കേഷൻ ഒരുപാടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഒരുപാട് സ്പേസ് ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ, അതായത് നമ്മുടെ എയർഫോഴ്സിലൊക്കെ വളരെ കൂടുതലായിട്ട് റഡാർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെപ്പൺ കൺട്രോള്, ടാർഗറ്റ് ട്രാക്കിംഗ്, ടാർഗറ്റ് ഡിറ്റക്ഷൻ, ഇതിനെല്ലാം റഡാറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ റഡാറിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അതായത് ശത്രു രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നത്, നമുക്ക് ലോ എൻഫോഴ്സ് ചെയ്യുന്നതൊക്കെ റഡാറിൻ്റെ
സേവനം വളരെ വലുതാണ്. ഇനി നമ്മൾ മറ്റൊരു ഏരിയയിലേക്ക് കൂടി നമുക്കൊന്ന് നോക്കാം. റിമോട്ട് സെൻസിങ്, അതായത് വെതർ ഒബ്സർവേഷനാണ്. കാറ്റിൻ്റെ വേഗത, നമ്മുടെ അന്തരീക്ഷത്തിലുള്ള കാറ്റിൻ്റെ വേഗത എന്തുമാത്രമുണ്ട്, അല്ലെങ്കിൽ കാറ്റിൻ്റെ ഡയറക്ഷൻ എന്താണ്, കാറ്റിൻ്റെ ഡയറക്ഷനും കാറ്റിൻ്റെ വേഗതയാണ് നമ്മളെ കൂടുതലായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കി അതിന് വേണ്ട പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റുകളാണ്. അപ്പോൾ റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റുകൾ പ്രധാനമായിട്ട് ഒരു പ്ലാനറ്ററി ഒബ്സർവേഷനാണ് ഉപയോഗിക്കുക. അതിൻ്റെ ഒരു വിമാനത്തിലൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ടാവും, സാറ്റലൈറ്റിലുണ്ടാവും. വിമാനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു മൈക്രോവേവ് സ്കാനിങ് സിസ്റ്റം ഉണ്ട്. ആ സ്കാനിങ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ എർത്ത് സർഫസിൻ്റെ ലൊക്കേഷനുകൾ, റൂട്ടുകൾ, മാപ്പുകൾ ഇതൊക്കെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സമുദ്രത്തിലുള്ള ഐസ്ബർഗുകളുടെ സാന്നിധ്യവും മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ റിമോട്ട് സെൻസിങ് ഉപയോഗിക്കാം. അടുത്ത നമുക്ക് റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റിൻ്റെ ഇത് നമുക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് മൈക്രോവേവിൻ്റെ മറ്റൊരു വളരെ വലിയൊരു ഉപയോഗമാണ് എയർ ട്രാഫിക് കൺട്രോൾ എന്ന് പറയുന്നത്. എയർ ട്രാഫിക് കൺട്രോൾ എന്ന് പറഞ്ഞാൽ വിമാനത്താവളങ്ങളിലെ വിമാനങ്ങളുടെ ലാൻഡിങ്ങും ടേക്ക് ഓഫും അതുപോലെ മറ്റ് വിമാനങ്ങളുടെ കാത്തിരിപ്പും ഇതും അതിൻ്റെ റൺവേ സെലക്ഷനും ഇതുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനെല്ലാം, അതായത് ഫ്ലൈറ്റുമായിട്ടുള്ള മുഴുവൻ കമ്മ്യൂണിക്കേഷനെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് മൈക്രോവേവ് സിഗ്നലുകളാണ്. അതായത് എയർ ട്രാഫിക് കൺട്രോളിൽ മൈക്രോവേവ് യൂസ് ചെയ്യുന്നത്, എയർ ട്രാഫിക് കൺട്രോൾ മെയിൻലി യൂസ് ചെയ്യുന്നത് സേഫ്റ്റി കൺട്രോൾ എയർ ട്രാഫിക് ഇൻ ദ വിസിനിറ്റി ഓഫ് എയർപോർട്ട് ആൻഡ് എൻ റൂട്ട്. അതായത് അതിൻ്റെ വിമാനത്തിൻ്റെ റൂട്ടുകളും എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ മൈക്രോവേവ് സിഗ്നലാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് വെഹിക്കുലർ ട്രാഫിക് ആൻഡ് എയർക്രാഫ്റ്റ് ടാക്സിങ്, അതായത് നമ്മൾ ഏത് ലൊക്കേഷനിൽ വിമാനം ലാൻഡ് ചെയ്യണം അതിൻ്റെ ടാക്സിങ് എല്ലാം നമ്മൾ എല്ലാം ഓട്ടോമാറ്റിക് നടക്കുന്ന സംവിധാനങ്ങളാണ്. അതെല്ലാം നമ്മൾ ആ സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നത് മൈക്രോവേവ് സിഗ്നലിലൂടെയാണ്. ഇങ്ങനെ അതുപോലെ എയർപോർട്ടിൻ്റെ വെതർ ക്ലൈമറ്റും മറ്റ് സംവിധാനങ്ങളും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നതിനെല്ലാം മൈക്രോവേവ് സിഗ്നലുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഏത് രീതിയിൽ നോക്കിയാലും മനുഷ്യനുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യൻ്റെ ഭൗതിക സൗകര്യങ്ങളെല്ലാം കൂടുതലായിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനെല്ലാം വൈദ്യുതകാന്തിക തരംഗങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അതിൽ പ്രത്യേകിച്ച് മൈക്രോവേവിൻ്റെ സംഭാവന വളരെ വലുതാണ്. മൈക്രോവേവുമായിട്ട് സമ്പർക്കത്തിൽപ്പെടാത്ത ഒരു നിമിഷം പോലും മനുഷ്യനില്ല. എല്ലാ നിമിഷവും നമ്മൾ മൈക്രോവേവുമായിട്ട് സമ്പർക്കത്തിലാണ്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഈ തരംഗം തന്നെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ഭൗതിക സൗകര്യങ്ങളുടെ അവരുടെ എൻ്റർടൈൻമെൻറ്റ്, നോളജ് എക്സ്പ്ലോറേഷൻ ഇതിനെല്ലാം സഹായിക്കുന്നതെല്ലാം മൈക്രോവേവ് തരംഗങ്ങളാണ്. ഈ മൈക്രോവേവ് തരംഗങ്ങൾ, അതുകൊണ്ട് നമുക്കതിനെ ഒരു മൈക്രോവേവ് ആണ് യഥാർത്ഥ താരം, അതായത് മൈക്രോവേവ് തന്നെയാണ് ഒരു റിയൽ ഹീറോ. താങ്ക് യു. എസ്സെൻസ് റിലീസ് ചെയ്യുന്ന വീഡിയോകൾ എത്രയും വേഗം ലഭിക്കുന്നതിന് ന്യൂറോൺസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.